ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. പ്രണാമം. കാണാമോ? സ്ക്രീൻ കാണാമോ? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കാണുന്നില്ല. ലൈവ് പോകുന്നുണ്ടല്ലോ അല്ലേ? ലൈവ് ലൈവ് വന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവ. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാം ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി പദാർത്ഥ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ലൈവ്. ഹരേ കൃഷ്ണ. ലൈവ് വന്നില്ലേ? ലൈവ് ഞാൻ ലൈവ് ആ ഗ്രൂപ്പിൽ ഇടാൻ നോക്കി. ഞാൻ അഡ്മിൻ അല്ലാത്തതുകൊണ്ട് അതിലേക്ക് സെൻഡ് ചെയ്യാൻ ഒക്കത്തില്ല. ഞാൻ എന്റെ പേഴ്സണൽ വാട്സാപ്പിലേക്ക് ഇട്ടു. പിന്നെ ഷെയർ ചെയ്താൽ മതിയോ മാതാജി? ഞാനിപ്പോ നോക്കട്ടെ.
ഹരേ കൃഷ്ണ. ഞാൻ ഇത് ഇട്ടപ്പോ ആ ഗ്രൂപ്പിലേക്ക് വരുന്നില്ല. അതിൽ അഡ്മിൻ അല്ലല്ലോ. അപ്പൊ അഡ്മിൻ ലൈവ് ഉണ്ടല്ലോ അല്ലേ? ഇപ്പൊ ലൈവ് ഉണ്ട്, ലൈവ് ഉണ്ടല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ ആരെങ്കിലും ഹോസ്റ്റ് ആക്കാം. ആരാ ഇപ്പൊ ഗീതാ മാതാജിയാണോ സംസാരിച്ചത്? ഗീതാകുമാരി മാതാജി. ഗീത. ഞാൻ അപ്പൊ ഹോസ്റ്റ് ആക്കട്ടെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് കീർത്തനങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. കീർത്തനം അവതരിപ്പിക്കുന്നത് ഒരു ഉയർന്ന ഭക്തനായിരിക്കണം എന്നത് പ്രത്യേകം എടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ പ്രഭുപാദരുടെ അംഗീകാരമുള്ളതായ ഗാനങ്ങൾ മാത്രമേ പാടാവൂ. പിന്നെ രാധാറാണിയുടെ കീർത്തനം വേണമെങ്കിൽ മഹത്വവൽക്കരണത്തിന് ഉപയോഗിക്കാം. അത് പക്ഷെ അതും കുറച്ച് സമയത്തേക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ. പിന്നെ അധികാരപ്പെടുത്തിയ മന്ത്രങ്ങളോ ഭജനകളോ ജപിച്ചുകൊണ്ടായിരിക്കണം ഇത് തുടങ്ങാനായിട്ട്, കീർത്തനം തുടങ്ങാനായിട്ട്. പിന്നെ രാധാറാണിയുടെ ആണെങ്കിൽ രൂപഗോസ്വാമി രചിച്ച സ്തവമാലയിൽ നിന്നുള്ള രാധികാ സ്തവത്തിന്റെ ജപം ചൊല്ലാം. അങ്ങനെ അതേപോലുള്ള കീർത്തനങ്ങളായിരിക്കണം ചൊല്ലേണ്ടത്. അതിന് സമയപരിധിയും പറഞ്ഞിട്ടുണ്ട്. 2-3 മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത കീർത്തനത്തിന്റെ അവസാനത്തില് പ്രേമധ്വനി പ്രാർത്ഥനകൾ അവിടെയുള്ള ഏറ്റവും മുതിർന്ന ഭക്തൻ ചൊല്ലണം. സന്യാസിമാർ അല്ലെങ്കിൽ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരാണ്. മറ്റേ ഞാൻ പറഞ്ഞത് നേതൃത്വം കൊടുക്കുന്നതാണ്. കീർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതും അതേപോലെ മുതിർന്ന ഭക്തനായിരിക്കാം. പറഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർക്ക് നേതൃത്വം കൊടുത്ത് ചൊല്ലാനായിട്ട് പാടുള്ളൂ. അപ്പൊ ആരാണോ നേതൃത്വം കൊടുക്കുന്ന ആ ആള് ചൊല്ലുന്ന അതേ രീതിക്ക് തന്നെ, അതേ ടോണിൽ തന്നെ മറ്റുള്ളവരെല്ലാവരും ചൊല്ലണം. വ്യത്യാസപ്പെടുത്തി ചൊല്ലാൻ പാടില്ല. അതൊരു സങ്കീർത്തനം പോലെ ഒരേപോലെ എല്ലാവരും ചൊല്ലണം. ആദ്യം കേൾക്കുക, എന്നിട്ട് ഏറ്റു ചൊല്ലുക. അതാണ് പ്രേമധ്വനി എന്ന് പറയുന്നത്. നമ്മൾ ഏത് പൂജ കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടതാണ് പ്രേമധ്വനി എന്നുള്ളത്. നമ്മൾ അമ്പലത്തിലാണെങ്കിലും വീട്ടിൽ പൂജ ചെയ്യുകയാണെങ്കിലും ഇപ്പൊ രാവിലെ മംഗളാരതി ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ദർശനാരതി ചെയ്യുന്നു, അങ്ങനെയൊക്കെ പൂജകൾ ചെയ്താലും, അതേപോലെ സന്ധ്യയ്ക്ക് നമ്മൾ പൂജ ചെയ്യുന്നു. അങ്ങനെ ഏത് സമയം പൂജ ചെയ്താലും നമ്മൾ ഈ പ്രേമധ്വനി പ്രാർത്ഥനകൾ ചൊല്ലണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പ്രേമധ്വനി പ്രാർത്ഥനകൾ മുതിർന്ന ഭക്തനായിരിക്കും ചൊല്ലുന്നത്. മറ്റുള്ളവർ അതിന്റെ ബാക്കി ഏറ്റു ചൊല്ലും എന്നുള്ള. ഇപ്പൊ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ചൊല്ലേണ്ടത്, ഇപ്പൊ ദീക്ഷ എടുത്തിട്ടുള്ള ആളാണെങ്കിൽ ദീക്ഷാഗുരുവിന്റെ പ്രേമധ്വനി ആയിരിക്കണം ആദ്യം ചൊല്ലേണ്ടത്. ഇപ്പൊ നമ്മുടെ ദീക്ഷാഗുരു ആരാണ്? ഗുരു മഹാരാജ് അജയപതാക സ്വാമി. അപ്പൊ അദ്ദേഹത്തിനായിരിക്കും ആദ്യം നമ്മൾ പ്രേമധ്വനി പ്രാർത്ഥന അർപ്പിക്കേണ്ടത്. അപ്പോൾ അതിനിവിടെ മുകളിൽ നിന്ന് താഴോട്ട് എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ശ്രീല പ്രഭുപാദരാണ് നമ്മുടെ ദീക്ഷാഗുരു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവിന്, അങ്ങനെയാണ് അത് പോകുന്നത്. മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾ മനഃപ്പാഠം പഠിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നുവെച്ചാൽ എല്ലാവരും ഇതൊക്കെ പൂജകൾ ചെയ്യുന്നവരായതുകൊണ്ട് നമ്മളിത് മനഃപ്പാഠം പഠിക്കണം. ജയാവോ വിഷ്ണുപാദ പരമഹംസ പരിവ്രാജകാചാര്യ അഷ്ടോത്തര ശതശ്രീ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി മഹാരാജ് ശ്രീല പ്രഭുപാദ്
എന്ന് പറയുമ്പോ ബാക്കിയുള്ളവര് കീ ജയ് എന്ന് ഏറ്റു പറയും. മനസ്സിലായ? അപ്പം അത് ചൊല്ലുന്നയാള് ശ്രീല പ്രഭുപാദ് എന്ന് വരെ ചൊല്ലും. അപ്പൊ ബാക്കി കൂടിയിട്ടുള്ള എല്ലാ ഭക്തരും ഇത് പറയും കീ ജയ് എന്നുള്ളത് പറയും. ജയ ഓം വിഷ്ണുപാദ പരമഹംസ പരിവ്രാജകാചാര്യ അഷ്ടോത്തര ശതശ്രീ ശ്രീമദ് AC ഭക്തിവേദാന്ത മഹാരാജ് ശ്രീല പ്രഭുപാദ്. നിങ്ങൾക്ക് പറയാം കീ ജയ്. ഉറക്കെ പറയണം. അപ്പൊ കീ ജയ് എന്ന് കീ ജയ് ഉറക്കെ പറയണം. അപ്പൊ അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ച് ഭഗവാൻ ഹരിയുടെ കീർത്തി പ്രചരിപ്പിക്കുന്ന സന്യാസത്തിന്റെ ഉയർന്ന തലത്തിൽ സ്ഥാനം വഹിക്കുന്ന ത്രിദണ്ഡി സന്യാസി ആചാര്യൻ AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർക്ക് എല്ലാ കീർത്തിയും ഭവിക്കട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ എന്താണ്? പരിവ്രാജക ആചാര്യനാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ആളിനെയാണ് പരിവ്രാജകൻ എന്ന് പറയുന്നത്. അതായത് കുടുംബമൊന്നുമില്ല, ഇങ്ങനെ എല്ലായിടത്തും നടന്ന് നമ്മളുടെ വിവേകാനന്ദ സ്വാമി ഒരു പരിവ്രാജകനാണ്. അപ്പൊ എല്ലായിടത്തും സഞ്ചരിച്ച് എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഏത് തത്വങ്ങളാണ് പ്രചരിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അത് പ്രചരിപ്പിക്കാം. അപ്പൊ ഇവിടെ നമ്മുടെ ശ്രീല പ്രഭുപാദർ ഉണ്ടായിരുന്ന കൃഷ്ണാവബോധമായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത് ലോകത്തെമ്പാടും സഞ്ചരിച്ച്. അപ്പൊ കുടുംബം ഒന്നുമില്ലാതെ ഇതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ നാമവും ഭഗവാനെ കുറിച്ച് ഉള്ള തത്വങ്ങളും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരെയാണ് പരിവ്രാജക എന്ന് പറയുന്നത്. അപ്പൊ പരിവ്രാജക അദ്ദേഹം ആചാര്യനും കൂടെയാണ്. പിന്നെ വിഷ്ണുപാദ, അതായത് ഹരിയുടെ കീർത്തി പ്രചരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ആരാണ്? പരമഹംസനാണ്. പരമഹംസൻ എന്ന് പറയുന്നത് ഒരു സംസ്കൃത പദമാണ്. ഇപ്പൊ പ്രബുദ്ധരായ ഹിന്ദു ആചാര്യന്മാർക്ക് പ്രയോഗിക്കുന്ന സംസ്കൃത മത ദൈവശാസ്ത്ര പദവിയാണ് പരമഹംസ. പരമഹംസ നമ്മളിവിടെ ആരാണ്? വിവേകാനന്ദ സ്വാമിയുടെ ഗുരുവിനെ പരമഹംസൻ എന്ന് നമ്മൾ വിളിക്കും, അല്ലെ? അപ്പൊ പരമഹംസൻ എന്ന് പറയുന്നത് മതദൈവ ശാസ്ത്ര പദവിയാണ്. പരമോന്നത ഹംസം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരമോന്നത ഹംസം, പരമ എന്ന് വെച്ചാൽ പരമോന്നത ഹംസം. യഥാർത്ഥ ജ്ഞാനിന്റെയും ദ്രവ്യം, മാറ്ററിന്റെയും ആത്മാവിന്റെയും സോളിന്റെയും മണ്ഡലങ്ങളിൽ ഒരുപോലെയാണ്. ഹംസം ഏതുപോലെയാണ് കരയിലും വെള്ളത്തിലും ജീവിക്കുന്നത്, അതുപോലെയാണ് യഥാർത്ഥത്തിലുള്ള ഒരു ജ്ഞാനിക്ക് വ്യത്യാസമില്ല. ഭൗതികതയും ആത്മീയതയും തമ്മിൽ വ്യത്യാസം ഇല്ല. അദ്ദേഹം ഏതാണ്? ഭൗതികതയിൽ നിന്നാലും അദ്ദേഹത്തെ അതൊന്നും ബാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? രണ്ടും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. അപ്പൊ അദ്ദേഹം ഒരേ സമയം ദൈവിക ആനന്ദത്തിൽ ആയിരിക്കുകയും അതേസമയം തന്നെ സജീവമായി ഉണർന്നിരിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികതയിൽ ഉണർന്നിരിക്കും, പക്ഷെ എന്താണ്? ഉള്ളില് ദൈവികമായ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ രണ്ടും മെറ്റീരിയൽ വേൾഡിലുമുണ്ട്, സ്പിരിച്വൽ വേൾഡിലുമുണ്ട്. അതാണ് പരമഹംസ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ആത്മീയ വികാസത്തിന്റെ ഏറ്റവും ഉയർന്ന തലമാണ്. പരിവ്രാജകൻ പറഞ്ഞു, എല്ലായിടത്തും സഞ്ചരിച്ച് ലൗകിക ബന്ധങ്ങൾ ഉപേക്ഷിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ച ബ്രാഹ്മണനെയാണ്, വൈഷ്ണവനെയാണ് നമ്മളിവിടെ പരിവ്രാജക ആചാര്യൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ശ്രീല പ്രഭുപാദർ ഈ രീതിയിലൂടെ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച മഹാനായ ഒരു വൈഷ്ണവനായിരുന്നു. പിന്നെ വരുന്നത് അഷ്ടോത്തര ശത, അല്ലെ? അഷ്ടോത്തര ശത നമുക്കറിയാം, നമ്മളെപ്പോഴും മാല ജപിക്കുന്നതാണ് 108, അല്ലെ? 108 എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ അഷ്ടോത്തര ശത ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി മഹാരാജ് ശ്രീല പ്രഭുപാദ് എന്ന് പറയുമ്പോ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ തിരുനാമങ്ങൾ ഒരു മാലയില് 108 പ്രാവശ്യം ഉച്ചരിക്കുന്നയാളാണ്. അപ്പൊ ഈ നാമം എന്ന് പറയുന്നത് ഐശ്വര്യ പ്രതീകമായ നാമങ്ങളാണ്.
അപ്പൊ ഐശ്വര്യ പ്രതീകമായ നാമങ്ങൾ ഒരു മാലയിൽ 108. അത് അങ്ങനെ എത്രത്തോളം നാമങ്ങൾ ജപിക്കാമോ? പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എത്ര 16 മാലയെങ്കിലും കുറഞ്ഞത് ജപിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രേയസി നമുക്കറിയാവുന്നതാണ്. ഇത് അഭയചരൻ അല്ലെ? ഭക്തി വേദാന്തം. വേദാന്ത എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കണക്കിലെടുത്ത് അതാണ് ഈ വൈഷ്ണവ സമൂഹം നൽകിയ സ്ഥാന പേരാണ് വേദാന്ത. സ്വാമി മഹാരാജ്. അപ്പൊ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് മഹാരാജ്. ശ്രീല എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ശ്രീമാൻ എന്ന് പറയത്തില്ലേ, ശ്രീമതി എന്നതുപോലെ ഈ ഉയർന്ന ഭക്തർക്ക്, ബഹുമാന്യരായ ഉയർന്ന ഭക്തർക്ക് നൽകുന്ന ഒരു സംബോധനയാണ് ശ്രീല. അപ്പൊ അദ്ദേഹത്തിന് എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. കീജായ്, എല്ലാ കീർത്തിയും ഭവിക്കട്ടെ എന്നാണ്. ത്രിദണ്ഡി എന്ന് പറയുന്നത് അതും ഭഗവാന്റെ സേവനത്തിനായി 3 എണ്ണം ആണല്ലേ? 3 ഇതല്ല, നായും മറ്റേ ഡായും കൂടെയാണ്. അഗ്നി എന്നുള്ള ആജ്ഞ അതുപോലെ വരുന്നുണ്ട, അതാണ് അവിടെ വരുന്നത് ത്രിദണ്ഡി, ഈ ഡായല്ല. അപ്പൊ ത്രിദണ്ഡി സന്യാസി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സേവനത്തിനായി മനസ്സ്, ശരീരം, സംസാരം ഈ 3 അർപ്പിക്കുന്ന ആളിനാണ്, അർപ്പിച്ച സന്യാസിയാണ് ത്രിദണ്ഡി എന്ന് പറയുന്നത്. മനസ്സ്, ശരീരം, സംസാരം. അപ്പൊ സംസാരം വളരെ ശ്രദ്ധയോടെ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടാനും മാത്രമായിരിക്കും, ഭഗവാനെ കുറിച്ച് സംസാരിക്കാനായിരിക്കും ഉപയോഗിക്കുക. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുടെ കാര്യം പറയാനായിരിക്കും ഉപയോഗിക്കുക. മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ നാമവും വിചാരവും ചിന്തയും ഒക്കെ ആയിരിക്കും. പിന്നെ ശരീരം എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനത്തെ സന്യാസിയാണ് ത്രിദണ്ഡി. വൈഷ്ണവ സന്യാസി ത്രിദണ്ഡി സന്യാസിയായി കരുതുന്നു. അപ്പൊ അതേസമയം മായാവാദികൾ ഏകദണ്ഡി എന്നാണ് പറയുന്നത്, ഒരു ദണ്ഡേ ഉള്ളൂ. അതേസമയം വൈഷ്ണവ സന്യാസി ത്രിദണ്ഡി. നമ്മൾ വൈഷ്ണവ ക്ഷേത്രത്തില് പോകുമ്പോ ആഘോഷങ്ങൾക്കൊക്കെ പോകുമ്പോ അവിടെ പ്രധാനപ്പെട്ട സന്യാസി ഈ ത്രിദണ്ഡ് മേളിൽ ഒരു കൊടി പോലെ ഒരു സാധനവും കാണും, പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാണും. അത് അദ്ദേഹം താഴെ വയ്ക്കാറേ ഇല്ല. അപ്പൊ പ്രഭുപാദരുടെ ചില ചിത്രങ്ങളിൽ പ്രഭുപാദരും ഈ ത്രിദണ്ഡി പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഒരു വലിയ കോലാണ് അത്. പക്ഷെ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? മുളയുടെ 3 ചീളുകൾ വച്ചിട്ടാണ്, 3 കോലുകൾ, ചീളുകൾ എന്ന് പറയാം. അത് പിന്നെ ഇങ്ങനെ പിളർന്നതായിരിക്കും. 3 ചീളുകൾ ഒന്നിച്ച് ചേർത്ത് മേളിൽ ഒരു അടയാളവും, വൈഷ്ണവ കൊടി അടയാളം, വൈഷ്ണവ കൊടിയാണ് അത് കാണിക്കുന്നത്. എല്ലായിടത്തും നമുക്ക് കൊടി ഒരു അടയാളമാണ്. അപ്പൊ വൈഷ്ണവ കൊടിയായിരിക്കും അവിടെ മേളില് കെട്ടിയിരിക്കുന്നത്. അപ്പൊ അത് ഒരു സിമ്പലാണ്. ഏതിന്റെ അടയാളമാണ്? ത്യാഗത്തിന്റെ ഒരു അടയാളമാണ്. അപ്പൊ അദ്ദേഹം ഒരു സന്യാസിയാണ്, ഒരു ത്യാഗിയാണ്. കുടുംബജീവിതം എല്ലാം ഉപേക്ഷിച്ച, ഭൗതിക ജീവിതം ഉപേക്ഷിച്ച ഒരു സന്യാസിയാണ് എന്നുള്ളതാണ് ആ ദണ്ഡ് അല്ലെങ്കിൽ ആ കോല്. 3 ബാംബു സ്ട്രിപ്സ് വെച്ചുണ്ടാക്കിയിട്ടുള്ള, മുളകളുടെ ചീളുകൾ വെച്ചുണ്ടാക്കിയിട്ടുള്ള ആ ദണ്ഡ് കാണിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ ശരിക്ക് പ്രകൃതിയുടെ 3 യാഥാർത്ഥ്യങ്ങളെയാണ് കാണിക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യങ്ങൾ? പ്രകൃതി, ആത്മാവ്, ദൈവം. ഈ 3 അടയാളങ്ങൾ, 3 യാഥാർത്ഥ്യങ്ങളാണ്, സത്യങ്ങളാണ് പ്രകൃതി, ഭൗതിക പ്രകൃതി, അത് സൃഷ്ടിച്ച ഭഗവാൻ, പിന്നെ നമ്മൾ ജീവസത്തകൾ. അപ്പൊ ഭഗവാൻ, ജീവസത്ത, പ്രകൃതി, ഇത് 3 ഉണ്ടാകുമ്പോഴേ കർമ്മങ്ങൾ നടക്കുകയുള്ളൂ അല്ലെ? അപ്പൊ അതാണ് സൂചിപ്പിക്കുന്ന ഈ ത്രിദണ്ഡി എന്ന് പറയുമ്പോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇദ്ദേഹം ഈ ത്രിദണ്ഡി ആയിട്ടുള്ള സന്യാസി ഓരോ ആത്മാവിന്റെയും ഭഗവാന്റെയും ഇടയ്ക്കുള്ള മധ്യസ്ഥനായിട്ട് പ്രവർത്തിക്കുന്നു.
അപ്പൊ മധ്യസ്ഥനായിട്ടാണ്, ഇന്റർസെസർ ആയിട്ട് പ്രവർത്തിക്കുന്നു, മധ്യസ്ഥൻ. അപ്പൊ ഗുരു നമ്മൾ ദീക്ഷ എടുക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. നമ്മള് ഭഗവാനുമായിട്ട് അടുപ്പിക്കുന്നത് നമ്മുടെ ദീക്ഷാ ഗുരുവാണ്. അപ്പൊ അദ്ദേഹത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കേണ്ടത്. അപ്പൊ ഇവിടെ ത്രിദണ്ഡി ആരായിട്ട് വർത്തിക്കുന്നു? ഭഗവാനും നമ്മൾ ജീവസത്ത അല്ലെങ്കിൽ ആത്മാവും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്ന ഒരു മധ്യസ്ഥനായിട്ട് പ്രവർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ശ്രീല പ്രഭുപാദരുടെ ഏതാണ് പ്രേമധ്വനിയുടെ അർത്ഥം. ഇത്രയുമാണ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്ത് അദ്ദേഹം ഇസ്കോൺ ഫൗണ്ടർ, അതേപോലെ തന്നെ BBT സ്ഥാപകനും കൂടെയാണ്. ഇസ്കോൺ സ്ഥാപിച്ചത് ഏത് വർഷം എന്നറിയാം? ഏത് വർഷം? 1965 65-ലാണ് ശ്രീല പ്രഭുപാദർ അമേരിക്കയിലേക്ക് ജലദൂത് കപ്പലില് യാത്ര ആരംഭിച്ചത് അല്ലേ? 66 അദ്ദേഹം ഇസ്കോൺ എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് അല്ലെങ്കിൽ അന്താരാഷ്ട്രീയ കൃഷ്ണാവബോധ സമിതി എപ്പോഴാണ്? ജൂലൈ 13 ന്യൂയോർക്ക് സിറ്റിയിൽ സ്ഥാപിച്ചു. അമേരിക്കയിലെ US-ലെ ന്യൂയോർക്ക് സിറ്റിയിലാണ് ഇത് സ്ഥാപിച്ചത്. ജൂലൈ 13 1966. ഇതിന് വേറൊരു പേരിൽ അറിയപ്പെടുന്നു ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെ? കൂടുതൽ സാധാരണക്കാര് പറയുന്നത് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്നാണ്. അല്ലാതെ ഇച്ചിരി വിദ്യാഭ്യാസം ഉള്ളവരായിരിക്കും അത് കൃഷ്ണാവബോധ സമിതി, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നൊക്കെ പറയുക. അല്ലാത്തവരെല്ലാം ഹരേ കൃഷ്ണ പ്രസ്ഥാനമൊന്നും പറയില്ല. ഹരേ കൃഷ്ണയിൽ അങ്ങാണ്, ഹരേ കൃഷ്ണയിൽ അങ്ങാണ്, അവര് ഹരേ കൃഷ്ണയുടെ ആളാണ് എന്നൊക്കെയാണ് പറയുക. അപ്പൊ ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മായാപൂരിലാണ് അല്ലെ? ഹരേ കൃഷ്ണ. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞതന്നെ ഉള്ളു. അപ്പൊ ഇസ്കോൺ ഫൗണ്ടറാണ്, സ്ഥാപക ആചാര്യൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഇസ്കോൺ സ്ഥാപക ആചാര്യൻ എന്നും ശ്രീല പ്രഭുപാദര് പറയുന്നു. അതാണ് മെയിൻ ആയിട്ട് പറയുന്നത്. അദ്ദേഹം അതേപോലെ BBT സ്ഥാപകനുമാണ്. BBT എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. BBTയുടെ ഫുൾ ഫോം എന്താണ്? ഗവേണിംഗ് ബോഡി കമ്മീഷൻ. അത് GBC ആണ്. ഇത് BBT ആണ്. അത് GBC അല്ലേ? ഇത് ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ്. മറ്റത് GBC ആണ്. ഇത് BBT. ഭക്തി വേദാന്ത. അദ്ദേഹം വേദാന്ത സ്ഥാനമാണ് കിട്ടിയിരുന്നത് അല്ലേ? അതുകൊണ്ട് ഭക്തി വേദാന്ത. അടുത്ത B എന്ന് പറയുന്ന ബുക്ക്, T എന്ന് പറയുന്ന ട്രസ്റ്റ്. അതിന്റെ സ്ഥാപകനാണ്. ഇതെന്നാ സ്ഥാപിച്ചതെന്ന് ആരാ പറയുക? ഹരേ കൃഷ്ണ. 1900 ഹരേ കൃഷ്ണ 72-ലാണ്. 1972-ലാണ് ഇത് സ്ഥാപിച്ചത്. അതും അമേരിക്കയിൽ തന്നെയാണ്. നോർത്ത് കരോളിനയിലാണ് ഇത് സ്ഥാപിച്ചത്. നോർത്ത് കരോളിന. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് 80 ഭാഷകളിലായിട്ട് 500 മില്യൺ ബുക്കുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അച്ചടിച്ചിട്ടുണ്ട്. 80 ഭാഷകളിലായിട്ട്. ഇപ്പൊ നോക്കൂ, നമ്മുടെ ഇന്ത്യയില് ശ്രീല പ്രഭുപാദർ സ്ഥാപിച്ച ഒരു സ്ഥാപനം ലോകത്തിലെ മിക്ക ഭാഷകളിലും അല്ലെ 80 ഭാഷകളിലാണ് ഇത് ചെയ്യുന്നത്, ബുക്കുകൾ അച്ചടിക്കുന്നത്. അത് ഇതുവരെ 500 ദശലക്ഷം, മില്യൺ എന്ന് വെച്ചാൽ 10 ലക്ഷമാണ്, 500 ദശലക്ഷം പുസ്തകങ്ങള് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, അച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതും ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും പുരാതനമായി നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പുരാതന ഗ്രന്ഥങ്ങളാണ്. അതേപോലെ ക്ലാസിക്കൽ എന്ന് വെച്ചാൽ ഫസ്റ്റ് റേറ്റ്, 1-ാം തരമായിട്ടുള്ള വൈഷ്ണവ കൃതികൾ. അതൊന്നും അച്ചടിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കിതൊക്കെ നഷ്ടമായി പോയേനെ. കാരണം പണ്ടൊക്കെ താളിയോലയിലാണ് ഇതൊക്കെ എഴുതുന്നത് അല്ലേ? അപ്പം താളിയോലയിലോ അല്ലെങ്കിൽ അന്നത്തെ പേപ്പർ ആണെങ്കിലും അതൊന്നും ഇത്ര നാള് നിലനിൽക്കത്തില്ല, അതൊക്കെ പോകും, ഫെയ്ഡ് ചെയ്തൊക്കെ പോകും.
പൊടിഞ്ഞൊക്കെ പോകും. അപ്പൊ അത് അച്ചടിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രിസർവ് ചെയ്യുന്നതാണ് അല്ലെ, നശിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കാനാണ് ഇതൊക്കെ അച്ചടിക്കുന്നത്. അപ്പൊ ഒന്നാം തരം വൈഷ്ണവ കൃതികള്, പിന്നെ ഇതാണ് എപ്പിക്സ്, രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങൾ, പിന്നെ സമകാലിക ബുക്കുകളും, ഇതാണ് തത്വശാസ്ത്രത്തിലും മതത്തിലും ഒക്കെ പ്രധാനപ്പെട്ട കോണ്ടംപററി, കറന്റ് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിന്റെ ഓരോ കാലഘട്ടത്തിലും പ്രധാനപ്പെട്ട ബുക്കുകൾ, തത്വശാസ്ത്രത്തിലെയും അതേപോലെ തന്നെ മതതത്വങ്ങൾ, ഭക്തിയോഗം, പിന്നെ സംസ്കാരം, കൾച്ചർ, ഇപ്പൊ ഇന്ത്യൻ സംസ്കാരം, വൈഷ്ണവ സംസ്കാരം, അങ്ങനെ. പിന്നെ ഏതാണ് വ്യക്തിഗത വാദം. ഏതാ നമ്മൾ മായാവാദികളല്ല, നമുക്ക് ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കണക്കാക്കുന്നവരാണ് അല്ലെ നമ്മൾ വൈഷ്ണവര്. അപ്പൊ വ്യക്തിഗതവാദം, ഇൻഡിവിജ്വാലിറ്റി എന്ന് നമ്മൾ പറയാം. നമ്മൾ മരിച്ചു പോയാലും നമ്മൾ ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചാലും നമുക്ക് എന്തുണ്ടെന്നാണ്, നമുക്കൊരു വ്യക്തിത്വം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ വ്യക്തിഗതവാദം തുടങ്ങിയ പ്രധാനപ്പെട്ട മേഖലകളിലാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം രചിച്ചിട്ടുള്ളതും അവയൊക്കെ അച്ചടിച്ചിട്ടുള്ളതും. ഈ കെട്ടിടം എത്രയെന്ന് അറിയാമോ? 21 നിലകളുള്ള കെട്ടിടമാണ്. എത്ര ബൃഹത്താണെന്നുള്ളത് മനസ്സിലാക്കുക. അതിന്റെ എന്താണ് അളവ് എന്ന് പറയുന്ന, കെട്ടിടത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് 2,71,445 സ്ക്വയർ ഫീറ്റ് ആണ് അതിന്റെ ചുറ്റളവ്. അപ്പൊ ഇത്രയും വലിയ ഒരു സ്ഥാപനമാണ് ഇസ്കോണിന്റെ BBT എന്നുള്ളതാണ്. വെറുതെ നമ്മളൊന്ന് പറഞ്ഞാൽ പോരാ, മനസ്സിലായല്ലോ. അത്രയ്ക്ക് ബൃഹത്തായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ലോകത്തെല്ലായിടത്തും അറിയപ്പെടുന്ന ഏറ്റവും പ്രശസ്തമായ വൈഷ്ണവ ഗ്രന്ഥങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചിറക്കിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ്. ഇതൊരു ട്രസ്റ്റാണ്, ഒരാളല്ല, ഒരു കമ്മിറ്റി കൂടിയിട്ടാണ് ഇതിന്റെ ഭരണ ചുമതല വഹിക്കുന്നത്. അപ്പൊ അത്രയും ബൃഹത്തായ ഒരു സ്ഥാപനത്തിന്റെ സ്ഥാപകൻ 1972 ശ്രീല പ്രഭുപാദരാണ് ഇത് സ്ഥാപിച്ചത്. ഈ കെട്ടിടം പൂർത്തിയാക്കിയത് 1987 അപ്പൊ 72 തുടങ്ങി 87, 15 വർഷം കൊണ്ടാണ് ഈ ബൃഹത്തായിട്ടുള്ള സ്ഥാപനം കെട്ടിപ്പൊക്കിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഇസ്കോൺ ഫൗണ്ടറും BBT സ്ഥാപകനുമായ, ഇസ്കോണിന്റെ സ്ഥാപകനും BBT സ്ഥാപകനുമായ ആചാര്യ ശ്രീല പ്രഭുപാദ് കി ജയ്. മനസ്സിലായല്ലോ. അപ്പൊ അവിടെ ഇത് പറയുമ്പോൾ മറ്റുള്ളവര് കി ജയ് പറയണം. അതിന്റെ മീനിങ് പറയുന്നത് കൃഷ്ണാവബോധത്തിനായുള്ള ഇന്റർനാഷണൽ സൊസൈറ്റിയുടെ സ്ഥാപക ആചാര്യനും അതേപോലെ തന്നെ BBTയുടെ സ്ഥാപക ആചാര്യനുമായ ശ്രീല പ്രഭുപാദർക്ക് എല്ലാ കീർത്തിയും എല്ലാ മംഗളവും ഭവിക്കട്ടെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെ പ്രകീർത്തിക്കുന്നതാണ്. ജയ ഓം വിഷ്ണുപാദ പരമഹംസ പരിവ്രാജകാചാര്യ അഷ്ടോത്തര സദശ്രീ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് ശ്രീല പ്രഭുപാദ്. അപ്പൊ എന്താണ് പറയേണ്ടത്? ബാക്കിയുള്ളവരെന്താ പറയേണ്ടത്? കി ജയ് എന്ന് പറയണം. അപ്പൊ അത് വളരെ സന്തോഷത്തോടെ എല്ലാവരും ഉയർന്ന ശബ്ദത്തിലാണ് ഇത് പറയുന്നത്. ഇതുവരെ ഉള്ളത്, പ്രഭുപാദ വരെയുള്ളത് ഒരാള് സീനിയർ ആയിട്ടുള്ള ഡിവോട്ടി പറയും. ബാക്കി എല്ലാ ഭക്തരും കൂടെ വളരെ ഉറക്കത്തില്, ഉച്ചത്തില് വളരെ ഇതായിട്ട് ഭക്തിയോടെ പറയുന്നതാണ്. ജയവും വിഷ്ണുപാദ പരമഹംസ. ഇതൊക്കെ നമ്മൾ വേർഡ് മീനിങ് പറഞ്ഞതാണ്. പരിവ്രാജകാചാര്യ അഷ്ടോത്തര സദശ്രീ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് ശ്രീല പ്രഭുപാദ് കി ജയ്. ലോകം മുഴുവൻ സഞ്ചരിച്ച് ഭഗവാൻ ഹരിയുടെ കീർത്തി പ്രചരിപ്പിക്കുന്ന, അതിന്റെ അർത്ഥം സന്യാസത്തിന്റെ ഉയർന്ന തലത്തിൽ സ്ഥാനം വഹിക്കുന്ന ഇദ്ദേഹവും ത്രിദണ്ഡിയാണ്. കാരണം എന്താ? ഭൗതികതയെല്ലാം വെടിഞ്ഞ ആളാണ് അല്ലെ. ത്രിദണ്ഡി ഗോസ്വാമി എന്നാണ് ഇവിടെ പറയുന്നത്. ത്രിദണ്ഡി ഗോസ്വാമി ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർക്ക് എല്ലാ
കീർത്തിയം. പ്രഭു പാദർ എന്ന് പറയുമ്പോൾ അതും ഒരു സ്ഥാനപ്പേരാണ്. പ്രഭുവിന്റെ പാദസേവ ചെയ്യുന്നയാൾ. പ്രഭു ആരാണ്? ഭഗവാൻ അല്ലെ? ആ ഭഗവാന്റെ പാദസേവ ചെയ്യുന്നവർക്കാണ് പ്രഭു പാദർ എന്ന പേര് വരുന്നത്. അപ്പൊ ഇദ്ദേഹവും ഭക്തി സിദ്ധാന്ത സരസ്വതിയും ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ പാദസേവകനാണ്. അപ്പൊ അദ്ദേഹത്തിനും എല്ലാ കീർത്തിയും. അപ്പൊ ഇവിടെ ഗോസ്വാമി എന്നങ്ങനെ മീനിങ് പറയുന്നത് അർത്ഥം എന്താണ്? ഗോസ്വാമി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ പറഞ്ഞോളൂ, എന്താണ് ഗോസ്വാമി? ഗോ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നമ്മുടെ ശരീരത്തിന്റെ പ്രധാനം, നമ്മുടെ ആസ്വാദനം ഇന്ദ്രിയങ്ങൾ അല്ലെ? ആസ്വാദന ഇന്ദ്രിയങ്ങളിലൂടെയാണ്. ആ ഇന്ദ്രിയങ്ങളെ അതിന്റെ ഏതാണ്? മാസ്റ്ററാണ്, അധിപനാണ്, നിയന്ത്രിക്കുന്നവനാണ് അല്ലെ? നിയന്ത്രിച്ചവൻ എന്നാണ്. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഓഫ് സെൻസസ് അല്ലെ? ഇന്ദ്രിയങ്ങളുടെ അധിപൻ അല്ലെങ്കിൽ മാസ്റ്റർ. അതിനെ എന്ത് ചെയ്തു? നിയന്ത്രിച്ചവനാണ് ആരാ? ഭക്തി സിദ്ധാന്ത സരസ്വതി. ഇപ്പം നമ്മുടെ ശ്രീല പ്രഭുപാദരും അത് തന്നെയാണ്. എന്നാൽ ഇവിടെ ആ പേരിങ്ങനെ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് പറയുന്നു. അപ്പൊ അദ്ദേഹം ഒരു മതചിന്തകനായിരിക്കും, ഒരു ഈശ്വരന്റെ പ്രധാന പ്രതിനിധിയും കൂടെ ആയിരിക്കും. അതാണ് ത്രിദണ്ഡി ഗോസ്വാമി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച എന്നുള്ളത്. നമ്മൾ ഓരോ പദവും അറിഞ്ഞിരിക്കണം. ഹരേ കൃഷ്ണ. അടുത്ത് അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. നമ്മളിവിടെ ഒരു ഭക്ത എന്നും കൂടെ ചേർക്കും. അനന്തകോടി വൈഷ്ണവ ഭക്ത ചേർത്തില്ലെങ്കിലും ശരി തന്നെ, എന്നാലും ഭക്തവൃന്ദിക്ക് ജയ്. അപ്പൊ എന്താ? കണക്കില്ലാത്ത അനന്തകോടി എന്ന് വെച്ചാല് കോടിക്കണക്കിന് അല്ലെ? വൈഷ്ണവരായ, വൈഷ്ണവരുടെ വൃന്ദ എന്ന് വെച്ചാൽ കൂട്ടം അല്ലെ? അപ്പൊ വൈഷ്ണവ ഭക്തന്മാരുടെ കൂട്ടം, അവർക്ക് എന്താണ്? കീർത്തി നമ്മൾ വിജയിക്കട്ടെ അല്ലെങ്കിൽ കീർത്തി ഭവിക്കട്ടെ എന്നാണ് നമ്മളിവിടെ ആശംസിക്കുന്ന പ്രേമധ്വനിയിൽ പറയുന്നത്. അപ്പൊ അനന്തകോടി, ഇതെല്ലാം ഒരു ഓർഡർ ഉണ്ട് പറയുന്നത്, ശ്രദ്ധിച്ചോണം. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ്. അപ്പൊ എല്ലാ മഹത്വങ്ങളും പരിധിയില്ലാത്ത കോടിക്കണക്കിന് വൈഷ്ണവർക്ക് എല്ലാ കീർത്തിയും. നമ്മളിപ്പോ ഏതാണ് പറഞ്ഞ? ദശലക്ഷം അല്ലെ? ദശലക്ഷം അനുയായികളുണ്ട് ഇസ്കോണിന്. അപ്പോ അത്രയും അനുയായികളും 10,000 ടെമ്പിൾസും ഉണ്ട് ലോകത്താകമാനമായിട്ട്. ഇത് കഴിഞ്ഞതാണ്, 10,000 ടെമ്പിൾസ് പണി കഴിപ്പിച്ച് കഴിഞ്ഞതാണ്. അതേപോലെ 1 ദശലക്ഷം അനുയായികളുണ്ട് ലോകത്ത് വിവിധ രാജ്യങ്ങളിലായിട്ട്. അപ്പൊ നമ്മൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്ന് പറയുന്ന റഷ്യയിലൊക്കെയാണ് കൂടുതൽ അനുയായികൾ. അവർ പലരും നമ്മുടെ ഇസ്കോൺ ടെമ്പിൾസിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നു. മംഗലാപുരത്ത് റഷ്യൻ ഭക്തരെ നമുക്ക് കാണാം. അവിടെ മിക്കവാറും സ്ഥിരമായിട്ട് അവരെ കാണുന്നുണ്ട്. അപ്പൊ അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് മെറ്റീരിയലിസ്റ്റിക് ആണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് ഭൗതികവാദത്തിന്റെ രാജ്യമാണ്, മെറ്റീരിയലിസ്റ്റിക് ആണ്. അപ്പൊ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അവിടെ നിന്നാണ് വിശ്വാസികൾ ധാരാളമായിട്ട് ഇസ്കോന് ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കൃഷ്ണ സമിതിയിൽ ചേർന്നിരിക്കുന്നത്. അപ്പോ അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ്. അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവനായ ഹരിദാസ് താക്കൂർ അല്ലെ? നാമാചാര്യ ശ്രീല ഹരിദാസ് താക്കൂർ കി ജയ്. നാമാചാര്യൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. നാമത്തിന്റെ, അതായത് ഹരിനാമത്തിന്റെ ആചാര്യനാണ് അദ്ദേഹം. ഈ സ്ഥാനപ്പേര് നൽകിയത് ആരായിരുന്നു? ഹരേ കൃഷ്ണ ഹരിദാസ് താക്കൂർ. അദ്ദേഹം മുസ്ലിം ആയിരുന്നു അല്ലെ? അദ്ദേഹമാണ് കൃഷ്ണാവ ബോധത്തിൽ വരികയും വൈഷ്ണവനായിട്ട് മാറിയതും. ഈ പേര് കൊടുത്തത് ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ അല്ല, ചൈതന്യ മഹാപ്രഭുവാണ് ഈ പേര് കൊടുത്തത്, ഹരിദാസ് താക്കൂർ. അപ്പൊ നമ്മൾ കഥ കേട്ടിട്ടുണ്ട്, കഥയല്ല സത്യം. ഹരിദാസ് താക്കൂർ ഭൗതിക ശരീരം വെടിഞ്ഞപ്പോ ശ്രീ ചൈതന്യ പ്രഭു സ്വന്തം കൈകൊണ്ടെടുത്ത് അദ്ദേഹത്തിന്റെ മരണക്രിയകളൊക്കെ മരണാനന്തര ക്രിയകളൊക്കെ നടത്തി എന്നാണ് പറയുന്നത്. അതേപോലെ ഏത് പൂജകൾ നടന്നാലും അദ്ദേഹത്തിനാണ് ആദ്യം പ്രസാദം നൽകുന്നത് എന്നാണ്. അപ്പൊ അത്രയ്ക്ക് വലിയ ഭക്തനാണ് അദ്ദേഹം. ഒരു ദിവസം 3 ലക്ഷം പ്രാവശ്യമാണ് ഈ
ഹരിനാമം ചൊല്ലുന്നത്. നമ്മൾ 16 മാല ജപിക്കുന്നിടത്ത് അദ്ദേഹം 3 ലക്ഷം പ്രാവശ്യം നാമം ചൊല്ലും എന്നാണ് പറയുന്നത്. അദ്ദേഹം മറ്റുള്ളവര് ശല്യപ്പെടുത്താതെ ഒളിഞ്ഞ് ടോയ്ലറ്റിലൊക്കെ പോയിരുന്നാണ് നാമം ചൊല്ലുന്നതെന്നാണ്. അപ്പൊ അവിടെ ആ മുറിയിലാകുമ്പോ ആരും ശല്യം ചെയ്യത്തില്ല എന്നുള്ളത് ഒരു ധാരണയിലും. അപ്പൊ അത്രയ്ക്ക് വലിയ ഭക്തനാണ് ആരാണ്? ഹരിദാസ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും യോജിച്ച പേരാണ് ആര് നൽകിയത്? നാമാചാര്യൻ എന്നുള്ള പേര് ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് നൽകിയത്. അദ്ദേഹത്തെ പറയുന്നത് അദ്ദേഹം അനശ്വര സഹവർത്തി ആയിരുന്നു എന്നാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ എല്ലായ്പ്പോഴും ഉള്ള ഒരു നിത്യ ഭാഗം, അദ്ദേഹത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ്. അത്ര ആത്മീയമായിട്ടുള്ള ബന്ധം അപ്പോ ചൈതന്യ മഹാപ്രഭുവും ഹരിദാസ് ഠാക്കൂറും തമ്മിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് മഹാമന്ത്ര അധികാരി എന്നാണ് വിളിക്കുന്നത്. നാമാചാര്യനായ ശ്രീല ഹരിദാസ് ഠാക്കൂറിനെ വിളിക്കുന്നത് മഹാമന്ത്ര അധികാരി. അനശ്വരമായ സഹവർത്തി, ചൈതന്യ പ്രഭുവിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ആളുമാണ് അദ്ദേഹം. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടം അറിയാമല്ലോ, 1486 ശ്രീല പ്രഭുപാദർ 19th സെഞ്ചുറിയിലാണ് എഴുതുന്നത് അല്ലെ. 20th സെഞ്ചുറി അല്ല, 20th സെഞ്ചുറിയിലാണ്. 1986 അപ്പൊ 20th സെഞ്ചുറിയിലാണ്, 20ാം നൂറ്റാണ്ടിലാണ്. ഇദ്ദേഹം 15ാം നൂറ്റാണ്ടിലാണ് 18 ഫെബ്രുവരി 1486 ജനിച്ച് 1534 ജൂൺ 14 ഭൗതിക ശരീരം ഉപേക്ഷിച്ച ആളാണ് ചൈതന്യ മഹാപ്രഭു. അപ്പൊ വെറും 48 വയസ്സ് വരെ മാത്രമേ അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ. നമുക്ക് പല പ്രധാനപ്പെട്ട ദൈവവിശ്വാസികളും അങ്ങനെ കുറച്ച് നാള് ജീവിച്ചവരുണ്ട് അല്ലെ. ശ്രീ ശങ്കരാചാര്യ, വിവേകാനന്ദ, അവരെല്ലാം കുറച്ച് നാളെ ജീവിച്ചുള്ളൂ. പക്ഷെ ആ കുറച്ച് നാളിനുള്ളിലും അവർ പല പല ജന്മങ്ങൾ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടാണ് തിരിച്ചു പോയത്. അപ്പൊ ഇദ്ദേഹം ജനിച്ചത് എവിടെ? നവദ്വീപിലാണ്, വെസ്റ്റ് ബംഗാളില് നവദ്വീപ്. ശരീരം വെടിഞ്ഞത് എവിടെയാണ്? പുരിയിലും, പുരിയിലുമായിരുന്നു. അപ്പൊ അദ്ദേഹം ഏത് സമ്പ്രദായത്തിൽ പെടുന്നു? ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തില്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ഞാൻ ഇതിന്റെ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് അടുത്ത് വരുന്നുണ്ട്. പ്രേം സേ കഹോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ കീ ജയ് അല്ലെ. അപ്പൊ പ്രേം സേ കഹോ എന്ന് വെച്ചാൽ വളരെ സ്നേഹത്തിൽ പറയൂ. ആരൊക്കെയാണ്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. ചൈതന്യ പ്രഭുവിന്റെ കൂടെയുള്ള പേരാണ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. കാരണം അദ്ദേഹം ശ്രീകൃഷ്ണന്റെ അവതാരം തന്നെയാണ് അല്ലെ. രാധയുടെ ഭാവത്തില് അദ്ദേഹം ഭൂമിയിൽ അവതരിച്ചതാണ്. അപ്പൊ രാധയുടെ ഭക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവതാരം എടുത്തയാളാണ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് നിത്യാനന്ദ. നിത്യാനന്ദ പ്രഭു ആരാണ്? ഹരേ കൃഷ്ണ. ആരുടെ അവതാരമായിട്ടാണ് പറയുന്നത്? ബലരാമ ഭഗവാന്റെ. ശ്രീ അദ്വൈത ആചാര്യൻ ആരാണ്? ശിവവിഷ്ണു അല്ലെ. ശിവന്റെയും വിഷ്ണുവിന്റെയും അദ്വൈത അവതാരമായിട്ട്. ഗദാധര പണ്ഡിറ്റ് ആരുടേതാണ്? രാധാറാണി അല്ലെ. ശ്രീവാസ ആരുടെ എപ്പോഴും നാരായണ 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 ചൊല്ലുന്ന ആളാണ് നാരദ മഹർഷിയുടെ. ആദി അല്ലെ. ശ്രീവാസ, ആദി തുടങ്ങിയവർ. ഗൗര ഭക്തവൃന്ദയ്ക്ക് ജയം. അപ്പൊ ഗൗരാംഗൻ എന്നാണ് നമ്മൾ ചൈതന്യ പ്രഭുവിനെ പറയുന്നത് അല്ലെ. അപ്പൊ ആ ഭക്തവൃന്ദം ഇവിടെ. അപ്പൊ ഇത് ഏതായിട്ട് വരുന്ന പഞ്ചതത്വം അല്ലെ. പഞ്ചതത്വത്തിന് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ മീനിങ് കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, പ്രഭു നിത്യാനന്ദ, ശ്രീ അദ്വൈത പ്രഭു, ശ്രീ ഗദാധര പണ്ഡിറ്റ്, ശ്രീവാസ,
തുടങ്ങി ശ്രീ ചൈതന്യ ഭഗവാന്റെ ഭക്തവൃന്ദത്തിന്റെ പേരുകൾ സ്നേഹത്തോടെ വിളിക്കുക. ഇപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആയതുകൊണ്ടാണ് ഗൗര എന്ന് പറഞ്ഞത്. അപ്പൊ ഗൗര ഭക്ത വൃന്ദ. അപ്പൊ ആ പേരുകൾ സ്നേഹത്തോടെ വിളിക്കുക. കീ ജയ്, അവർക്കെല്ലാം ഏതാണ് കീർത്തി ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ പഞ്ചതത്വ. അത് കഴിഞ്ഞിട്ട് ശ്രീ ശ്രീ രാധാകൃഷ്ണ ഗോപ ഗോപിനാഥ് ശ്യാമകുണ്ട്, രാധാകുണ്ട്, കുണ്ട് ഇതെല്ലാം പിന്നെ ഗിരി ഗോവർദ്ധൻ കീ ജയ്. അപ്പൊ ഏതാണ് ശ്രീ ശ്രീ രാധാകൃഷ്ണ. അപ്പൊ രാധാകൃഷ്ണനും അല്ലെ രണ്ടുപേരും ഒരുമിച്ചാണ്. പിന്നെ ഏതാ ഗോപ ഗോപിനാഥ് എന്നാണ് പറയുന്നത്. ഗോ എന്ന് പറയുമ്പോ പശുക്കള്, ഗോപ എന്ന് വെച്ചാൽ പശുക്കളെ മേയ്ക്കുന്ന ഗോപകുമാരന്മാർ, പിന്നെ ഗോപി എന്ന് വെച്ചാല് ഗോപികമാർ, പെൺകുട്ടികൾ. ഇത് ആൺകുട്ടികൾ. ഗോപ ഗോപി പെൺകുട്ടികൾ. അപ്പൊ പശുക്കളെ മേയ്ക്കുന്ന ആൺകുട്ടികൾ, പശുക്കളെ മേയ്ക്കുന്ന പെൺകുട്ടികൾ, അവരുടെ നാമം അദ്ദേഹത്തിന്, അതായത് രാധാകൃഷ്ണൻ അല്ലെ ശ്രീകൃഷ്ണൻ. അപ്പൊ അദ്ദേഹത്തിന് ഏതാണ് കീ ജയ്, അദ്ദേഹത്തിനും കീർത്തി നേരുന്നു. പിന്നെ ഏതാണ് ശ്യാമകുണ്ട് രാധാകുണ്ട് ഗിരി ഗോവർദ്ധൻ കീ ജയ്. അപ്പൊ ശ്യാമകുണ്ട് രാധാകുണ്ട് അതൊക്കെ അതിന്റെ കഥകളൊക്കെ നമുക്കറിയാം. ശ്യാമകുണ്ട് എന്തിനാ നിർമ്മിച്ചത്? ഭഗവാൻ സൃഷ്ടിച്ചതാണ് അല്ലെ. പിന്നെ രാധാകുണ്ട് അപ്പൊ അത് ഏതാ ഒരു പശുവിന്റെ രൂപത്തിൽ വന്ന അസുരനെ വധിച്ചത് കൊണ്ട് അത് ഗോപികമാരും രാധാറാണിയും കളിയാക്കി ഗോവധ നടത്തി എന്ന് പറഞ്ഞ് കളിയാക്കിയത് കൊണ്ടാണ് പവിത്ര ജലത്തിൽ അപ്പൊ എന്ത് ചെയ്യണം, സ്നാനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ എല്ലാ ഗംഗേ ജയമുനെ ചെയ്വ എല്ലാവരെയും വിളിച്ചു വരുത്തി എന്ത് ചെയ്തു, കുളം ഉണ്ടാക്കി അല്ലെ. അപ്പൊ അത് കണ്ട് അപ്പൊ നിങ്ങളും ചെയ്യൂ എന്ന് പറഞ്ഞപ്പോഴാണ് അടുത്ത കുണ്ട് വന്നത്. അപ്പൊ ശ്യാമകുണ്ട് രാധാകുണ്ട്, അങ്ങനെ രണ്ട് കുളങ്ങള്, പവിത്രമായിട്ടുള്ള തീർത്ഥാടന കുളങ്ങളാണ് അവ രണ്ടും. പിന്നെ ഏതാണ് ഗിരി ഗോവർദ്ധൻ, ഏറ്റവും പ്രധാനപ്പെട്ട് ഗോവർദ്ധന ലീല നടന്നത് ഗിരി ഗോവർദ്ധനാണ്. അപ്പൊ അതും എന്താണ് ധാമങ്ങളാണ്. അപ്പൊ ഈ ധാമങ്ങൾക്കെല്ലാം എന്ത് ചെയ്യുന്നു, കീർത്തി ഉണ്ടാകട്ടെ എന്നാണ്. ശ്രീ ശ്രീ രാധാകൃഷ്ണ ഗോപ ഗോപിനാഥ് ശ്യാമകുണ്ട് രാധാകുണ്ട് ഗിരി ഗോവർദ്ധൻ കി ജയം. ശ്രീ ശ്രീരാധയ്ക്കും കൃഷ്ണനും പശുക്കളെ മേയ്ക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പശുക്കൾക്കും ശ്യാമകുണ്ടിനും രാധാകുണ്ടിനും ഗോവർദ്ധനഗിരിക്കും എല്ലാ കീർത്തിയും ഉണ്ടാകട്ടെ എന്നാണ്. ഇവിടെ ഒരു വിശദീകരണമാണ്, അത് നമുക്ക് വേണ്ട. അടുത്ത വരുന്നത് ഏതാണ് ശ്രീ മായാപൂർ ധാം കി ജയ്. അപ്പൊ ഏതാണ് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് മായാപൂർ അല്ലെ. അപ്പോ അവിടെ നമ്മൾ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അപ്പൊ ആ ധാമിനും അവിടെ എല്ലാം നമ്മൾ ധാം എന്ന് പറയുന്നത് നമ്മൾ അവിടെ പോയി താമസിക്കേണ്ടതാണ് അല്ലെ. തീർത്ഥാടനം പോയി അവിടെ കുറച്ചു നാള് താമസിക്കുമ്പോഴാണ് ഭക്തിരസാമൃത സിന്ധുവില് പ്രത്യേകിച്ച് പറയുന്നുണ്ട് ധാം വാസം അല്ലെ, ധാമത്തിൽ വസിക്കുക എന്നുള്ളത്. അപ്പൊ അത്രയും നമ്മുടെ ഭക്തി വർദ്ധിക്കും, നമുക്ക് മോക്ഷപ്രാപ്തിക്കുള്ള അവസരം കൂടും എന്നാണ്. ഒന്നാമത് എന്താണ്, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിക്കുന്നു എന്ന് മാത്രമല്ല ഭഗവത് ഭക്തന്മാരുമായിട്ട് സത്സംഗമാണ് അവിടെ നടക്കുക. അപ്പൊ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനില് അർപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈ ധാമങ്ങളില് നമ്മൾ എത്തുന്നത്. ധാമങ്ങൾ സന്ദർശിക്കുന്നതും അവിടെ താമസിക്കുന്നതും എല്ലാ പൂജകളിലും പങ്കെടുക്കുന്നതും സേവനങ്ങളിൽ ഏർപ്പെടുന്നതും എല്ലാം. അപ്പൊ അങ്ങനെ മായാപൂർ ഒരു പ്രധാനപ്പെട്ട ധാമാണ്. അപ്പൊ മായാപൂർ ധാമത്തിന് എല്ലാ മഹത്വങ്ങളും, ഓൾ ഗ്ലോറീസ് ടു മായാപൂർ ധാം. മഹത്വം എന്ന് പറയുമ്പോൾ ഗ്ലോറീസ് എന്നാണ്. അത് കഴിഞ്ഞ് ശ്രീ വൃന്ദാവൻ ധാം കി ജയ്. അപ്പൊ വൃന്ദാവന ധാം, നമ്മൾ വൃന്ദാവനം എടുത്ത് പറയേണ്ട എന്താണെന്നുള്ളത് എല്ലാവർക്കും. നമ്മൾ അതിൽ തന്നെയാണ് ഇപ്പൊ ജീവിക്കുന്നത് അല്ലെ. വൃന്ദാവനം സ്വപ്നം കണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ വൃന്ദാവൻ ധാമിനും എല്ലാ മഹത്വങ്ങളും. പിന്നെ ഏതാണ് ശ്രീ ജഗന്നാഥപുരി ധാം കി ജയ്. ജഗന്നാഥ് പ്രധാനമായും ശ്രീ ചൈതന്യ മഹാപ്രഭു കൂടുതൽ നാളും പാർത്തിരുന്നത് ശ്രീ ജഗന്നാഥപുരിയിലാണ്. അമ്മയ്ക്ക് കൊടുത്ത വാക്കനുസരിച്ച് വൃന്ദാവനത്തിൽ പോകാനായിരുന്നു താല്പര്യം. പക്ഷെ
അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ജഗന്നാഥപുരിയിൽ താമസിക്കുകയായിരുന്നു. ജഗന്നാഥപുരിയുടെ പ്രാധാന്യം ഒക്കെ നമുക്കറിയാം. അപ്പോ ആ ഇതാണ് ധാമിനും ഇതിന് മഹത്വങ്ങൾ ഭവിക്കട്ടെ. അപ്പോ എല്ലാ മഹത്വങ്ങളും. പിന്നെ നമ്മൾ പവിത്ര നദികളായ ഗംഗാമയി, യമുനാമയി, അത് നമ്മൾ എന്ത് ചെയ്യുന്നു? അത് യമുന ഇവിടെ ഉണ്ട്, യമുന കി ജയ്, ഗംഗാമയി കി ജയ്, ഗംഗാമാതാവിന് എല്ലാ മഹത്വങ്ങളും. യമുനമയി കി ജയ്, യമുന മാതാവിനും ദേവി എല്ലാ മഹത്വങ്ങളും. അടുത്ത് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തയാണ് തുളസി ദേവി, അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ തുളസി പൂജ നടത്തുന്നത്. അപ്പൊ ആ തുളസി ദേവിക്കും എന്താണ്? എല്ലാ മഹത്വങ്ങളും. തുളസി ദേവിക്ക് ജയ. പിന്നെ ഏതാണ്? ഭക്തി ദേവി. നമ്മൾ വൈരാഗ്യം, ഭക്തി, അല്ലെ? അപ്പൊ അവിടെ വരുന്നുണ്ട്. ആ ഭക്തി ദേവിയാണ് ഏതാണ്? കലികാലത്തില് ഏറ്റവും ബുദ്ധി ഏതാണ് വിഷമിച്ച് ഇരുന്നത് നാരദ മഹർഷി കണ്ട ഒരു ചുക്കിച്ചുളിഞ്ഞ് വയസ്സായ രൂപത്തിൽ കണ്ട, അല്ലെ? പിന്നെ ഭക്തിദേവി യൗവനമാണ്. അതേസമയം ഭക്തിദേവിയുടെ 2 മക്കളും ആൺകുട്ടികളായ 2 മക്കള് ജ്ഞാനവും വൈരാഗ്യവും. അവര് എന്താണ്? ക്ഷീണിച്ചിരിക്കുകയായിരുന്നു, വയസ്സായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് അന്വേഷണം വന്നു. അപ്പൊ അങ്ങനെ അതാണ് ഭാഗവതത്തിലെ ഒരു പ്രധാന കഥയായിട്ട് തീം ആയിട്ട് വരുന്നത് ഭാഗവതത്തില്. അപ്പൊ ഭക്തിയും ഭക്തിയുടെ മക്കളായ ജ്ഞാനവും വൈരാഗ്യവും. കലികാലം വന്നപ്പോൾ ജ്ഞാന വൈരാഗ്യങ്ങൾ ഇല്ല, ഭക്തി മാത്രം യൗവനം ആയിട്ട് വൃന്ദാവനത്തിലൊക്കെ ഉണ്ട്. പക്ഷെ ഇതാണ് മക്കള് വയസ്സായി പോയി. അപ്പൊ അത് എന്ത് ചെയ്യുന്നില്ല, ആരും അത് പിന്തുടരുന്നില്ല എന്നാണ് ജ്ഞാനവും വൈരാഗ്യവും. വൈരാഗ്യം എന്ന് പറയുന്നത് ഭൗതിക വൈരാഗ്യം, ഭൗതികതയോടുള്ള വൈരാഗ്യം. ഭഗവാനില് ആസക്തി ഉണ്ടാകുന്നില്ല എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മുടെ ഏതാണ്? കൃഷ്ണാവബോധം ഒക്കെ ഊർജ്ജസ്വലമാക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? ഭക്തി അത്യാവശ്യമാണ്. അങ്ങനെയാണ് ഭക്തി ദേവിക്ക് ജയ് എന്ന് പറയുന്നത്. ഭക്തിയും ഒരു ദേവിയായിട്ട് നമ്മൾ കണക്കാക്കി ആ ദേവിക്ക് മഹത്വങ്ങൾ പ്രകീർത്തിക്കുന്നു. അപ്പൊ എല്ലാ മഹത്വങ്ങളും ഭക്തി ദേവിക്ക്. ശ്രീ ഹരിനാമ കീർത്തൻ കി ജയ്. അപ്പൊ നമ്മളെ ഏറ്റവും പ്രധാനമാണ് ഹരിനാമ കീർത്തനം, അല്ലെ? അപ്പൊ ഭക്തിയുത സേവനത്തില് ഏറ്റവും പ്രധാനമാണ് ശ്രവണം, കീർത്തനം, സ്മരണം, അല്ലെ? അപ്പൊ ഹരിനാമ കീർത്തനമാണ് നമുക്ക് ഭക്തിയുത സേവനത്തില് ഏറ്റവും വലിയ ഘടകമായിട്ട് വരുന്നത്. വേറെ പൂജകളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ എന്ത് വേണം? ഹരിനാമം ജപിക്കണം. അത് കൂട്ടായിട്ട് ചെയ്യുമ്പോൾ അത് സങ്കീർത്തനമായിട്ട് മാറും, അല്ലെ? ഭക്ത വൃന്ദം ഒരുമിച്ച് ചൊല്ലുമ്പോൾ അത് സങ്കീർത്തനായിട്ട് സത്സംഗത്തില് സങ്കീർത്തനം. നമ്മൾ ഒറ്റയ്ക്ക് ഹരിനാമ നാമം ചൊല്ലലും ജപവുമാകും. ജപം ഒറ്റയ്ക്ക് ചൊല്ലുമ്പോൾ അത് ജപം, കൂട്ടത്തിലാകുമ്പോൾ സങ്കീർത്തനം ആയിട്ട് കണക്കാക്കുന്നു. അപ്പൊ ഹരിനാമ സങ്കീർത്തനത്തിന് എന്താണ്? എല്ലാ ഹരിയുടെ പരിശുദ്ധ നാമ സങ്കീർത്തനത്തിന് എല്ലാ മഹത്വങ്ങളും. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്ന സമവേദ ഭക്തവൃന്ദയ്ക്ക് ജയ്. അപ്പൊ എല്ലാം സമ്മേളിച്ച എന്നാണ് സമവേദ. അപ്പൊ ഇവിടെ സമ്മേളിച്ച നമ്മൾ ക്ഷേത്രത്തില് പോകുമ്പോൾ ക്ഷേത്രത്തിലെ പൂജ കഴിയുമ്പോഴാണ് നമ്മൾ ഇത് ചൊല്ലുന്നത്. വീട്ടിലെ പൂജയ്ക്കും വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പൂജ തൊഴാനായിട്ട്, ആരതി തൊഴാനായിട്ട് ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഭക്തവൃന്ദത്തിനും നമ്മൾ എന്ത് ചെയ്യുന്നു? മഹത്വങ്ങൾ നേരുന്നു. അപ്പൊ സമ്മേളിച്ച എല്ലാ ഭക്തർക്കും എല്ലാ മഹത്വങ്ങളും നേരുന്നു. അടുത്ത് ഏതാണ്? ഗൗര പ്രേമാനന്ദേ ഹരിഹരി ബോൾ. അപ്പൊ ഗൗര ആരാണ്? ഗൗര എന്ന് പറയും? ഗൗരാംഗൻ ആരാണ്? ചൈതന്യ മഹാപ്രഭു, അല്ലെ? അപ്പൊ ഗൗര പ്രേമാനന്ദേ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് എന്താണ്? സ്നേഹത്തോടെയുള്ള എന്താണ്? മംഗളം നേരുന്നു. അപ്പൊ ഇവിടെ ഹരിബോൽ എന്നാണ്, ഹരിബോൽ. അപ്പൊ അദ്ദേഹത്തിന്റെ നാമം, ഹരിയുടെ നാമം എന്താണ്? ഏറ്റവും പ്രകീർത്തിക്കപ്പെടേണ്ടതാണ് ഹരിയുടെ നാമം. അപ്പൊ പ്രൈസ് ദ ഹോളി നെയിം ഓഫ് ഗോഡ് എന്നാണ് അവിടെ പറയുന്നത്. ഹരി ബോൽ എന്ന് വെച്ചാല് ഏതാണ്? ഭഗവാന്റെ പവിത്രമായിട്ടുള്ള നാമം എന്ത് ചെയ്യട്ടെ? പ്രകീർത്തിക്കപ്പെടട്ടെ എന്നാണ്
ഗൗര പ്രേമാനന്ദേ ഹരിഹരി ബോൾ നമ്മൾ എപ്പോഴും പറയുന്നത്. നിതായ് ഗൗര ആണ് ഗൗര എന്ന് പറഞ്ഞത്, നിതായ് ഗൗര. അപ്പൊ രണ്ടുപേരും വരുന്നുണ്ട്. ആരൊക്കെയാണ്? നിത്യാനന്ദനും അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു, രണ്ടുപേരും കൂടെ ചേർത്താണ് ഗൗരനിതായ് എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ നിതായ് ഗൗര എന്ന് പറയാം. അപ്പൊ നിതായ് ഗൗര ഹരിഹരി ബോൾ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ചൈതന്യ മഹാപ്രഭുവിനും നിത്യാനന്ദ പ്രഭുവിനും അതേപോലെ തന്നെ ഭഗവാന്റെ നാമങ്ങൾക്കും എന്താണ് എല്ലാ മംഗളങ്ങളും, അല്ലെങ്കിൽ അതിന് ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങൾക്ക് നമ്മൾ മംഗളം നേരുന്നു, അല്ലെങ്കിൽ അതിനെ പ്രകീർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഓൾ ഗ്ലോറീസ് ടു ദി അസംബിൾഡ് ഡിവോട്ടീസ്, അത് 3 പ്രാവശ്യം പറയണമെന്ന്. അപ്പൊ അവിടെ അസംബിൾ ചെയ്തിട്ടുള്ള ആരതി തൊഴാനായിട്ട്, പൂജ തൊഴാനായിട്ട് എത്തിയിട്ടുള്ള എല്ലാ ഡിവോട്ടീസിനും, ഭക്തർക്കും, വൈഷ്ണവ ഭക്തർക്കും എന്ത് ചെയ്യണം? മഹത്വങ്ങൾ നേരുന്നു എന്നാണ്. സമ്മേളിച്ച എല്ലാ ഭക്തർക്കും മഹത്വങ്ങൾ നേരുന്നു. അമ്പലത്തിൽ തൊഴാൻ വരുന്ന എല്ലാവർക്കും മഹത്വങ്ങൾ. ഓൾ ഗ്ലോറീസ് ടു ശ്രീ ഗുരു ആൻഡ് ശ്രീ ഗൗരാംഗ. അപ്പൊ ഇതാ ഗുരുവിനും പിന്നെ ഗൗരാംഗയ്ക്കും വീണ്ടും എന്ത് ചെയ്യുന്നു? മംഗളങ്ങൾ നേരുന്നു, മഹത്വങ്ങൾ നേരുന്നു, മഹത്വവൽക്കരിക്കുന്നു. രണ്ടുപേരെയും, ഗുരുവിനെയും ചൈതന്യ മഹാപ്രഭുവിനെയും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? മഹത്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എപ്പോഴൊക്കെ ചെയ്യണമെന്നാണ് ഇവിടെ അടുത്ത് പറയുന്നത്. ആവിർഭാവ ദിനങ്ങൾ പോലുള്ള പ്രത്യേക അവസരങ്ങളിൽ ഉചിതമായ മഹത്വവൽക്കരണം അധികമായി നടത്താം. മറ്റത് നമ്മൾ പറഞ്ഞു എല്ലാ ഏതാണ് ആരതിക്കും പൂജയ്ക്ക് ശേഷം ചെയ്യുന്നു. പിന്നെ ഏതാണ്? ആവിർഭാവ ദിനങ്ങൾ, പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ, അല്ലെങ്കിൽ ശ്രീല പ്രഭുപാദ്, അല്ലെങ്കിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി. അപ്പൊ ഇങ്ങനെ പ്രധാനപ്പെട്ട ആചാര്യന്മാർ ജനിച്ച, അതാണ് ആവിർഭാവ ദിനങ്ങൾ. നമ്മൾ ജന്മദിനം എന്ന് പറയത്തില്ല. ഈ ആചാര്യന്മാരുടെ എല്ലാം ആവിർഭാവ ദിനം, തിരോധാന ദിനം എന്നാണ് നമ്മൾ പറയുക. അവർ ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ തിരോധാന ദിനം എന്ന് പറയും. അപ്പൊ ആവിർഭാവ ദിനങ്ങളെല്ലാം നമ്മൾ ആചരിക്കാം. അങ്ങനെ ആചരിക്കുമ്പോൾ ഓരോ അവസരത്തിലും അതിനനുസരിച്ചുള്ള മഹത്വവൽക്കരണം അധികമായി നടത്താം. ആരാണോ, ആരുടെ ആവിർഭാവ ദിനമാണോ അതിനനുസരിച്ച് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാം. അല്ലാത്ത ദിവസങ്ങളിൽ സാധാരണ പ്രേമധ്വനി പ്രാർത്ഥനകൾ മാത്രമേ ചൊല്ലാവൂ എന്നാണ്. അപ്പൊ ബാക്കി ദിവസങ്ങളിലൊക്കെ എന്താണ്? സാധാരണ ചെയ്യുന്ന പ്രേമധ്വനികൾ മാത്രം മതി. ഇപ്പം ആ പ്രേമധ്വനിയാണ് ഇപ്പം നമ്മൾ കണ്ടത്, അത്രയും ചൊല്ലണം. ഹരേ കൃഷ്ണ. അത് കൂടുതലായിട്ടാണ് വിശേഷ ദിവസങ്ങളിൽ. ദിവസത്തിലെ പ്രത്യേക സമയങ്ങളിൽ ആലപിക്കാൻ അംഗീകൃത ഈണങ്ങളുണ്ട്. നമ്മൾ ഏതാണ് പ്രാർത്ഥന ചൊല്ലുന്നതിനെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഓരോന്നിനും ഓരോ ഈണമുണ്ട്, പ്രത്യേകിച്ച് രാവിലെ പരിപാടികൾ. അപ്പൊ നമ്മൾ മംഗളാരതി തുടങ്ങുന്നത് ഏതിലൂടെയാണ്? ഗുരുവന്ദനത്തിലൂടെയാണ് അല്ലേ? സംസാരദാവാനലീലലോക എന്നുള്ളത് നമ്മൾ ആ പ്രാർത്ഥന അഷ്ടമായിട്ടാം. അപ്പൊ അത് നമ്മൾ ചൊല്ലാം. അതിന് ഒരു ഈണമാണിത്. നമ്മളെല്ലാം സംസാരദാവാനലീലലോക അങ്ങനെ പാടത്തില്ല. എന്താണ്? അതിനൊരു ഈണമുണ്ട്, അതാണ് സംസാരദാവാനലീലലോക. അപ്പൊ ഈ തരത്തിലാണ് ആ സംസാരദാവ ചൊല്ലുന്നത്. അതേപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രവും രാവിലെ ഈണത്തിൽ ആലപിക്കണം. നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രത്തിന് പല പല ഈണങ്ങളുണ്ട്. അത് നമുക്ക് ഏത് ഈണമെന്ന് വെച്ചാലും അതിനനുസരിച്ച് നമുക്ക് ചൊല്ലാം. എന്താണെങ്കിലും ഒരു ഇതാണ് പ്രധാന ആള് അത് ചൊല്ലും, മറ്റുള്ളവര് സങ്കീർത്തനാണ് ഏറ്റു ചൊല്ലും. അപ്പൊ ഞാനിപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ ഇതേ ഈണത്തിൽ തന്നെ ബാക്കിയുള്ളവരും ചൊല്ലും. ഈണം മാറ്റി ചൊല്ലുകയാണെങ്കിൽ അതേ ഈണത്തിൽ ബാക്കിയുള്ളവരും ചൊല്ലും. അപ്പൊ ഹരേ കൃഷ്ണയ്ക്ക് മാത്രമേ പല ഈണങ്ങളുള്ളൂ. അതേസമയം ഇതെല്ലാം ഒരേ ഈണമാണ്, ഓരോന്നിനും ഓരോ ഈണമാണ്. അതെല്ലാം ഉന്നതമായിട്ടുള്ള യഥാർത്ഥ വൈഷ്ണവ ആചാര്യന്മാര് രചിച്ചതാണ്. അവര് തന്നെ ഈണം കൊടുത്തിട്ടുമുണ്ട്. ആ ഈണത്തിൽ വേണം നമ്മൾ ചൊല്ലാനായിട്ട്. യൂട്യൂബിൽ നോക്കിയാൽ ഓരോ
പ്രാർത്ഥനയുടെ ഈണവും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ തരത്തിൽ വേണം. പിന്നെ എന്താണ്, കീർത്തനം ലളിതവും സഭയ്ക്ക് പിന്തുടരാനും എളുപ്പത്തിൽ ആവർത്തിക്കാനും കഴിയുന്ന വിധത്തിൽ നയിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ലളിതമായിട്ടുള്ള കീർത്തനങ്ങൾ, നമ്മളിപ്പോ കൂടുതൽ കീർത്തനങ്ങളും വൈഷ്ണവ ഗീതങ്ങൾ എന്ന ബുക്കിൽ നിന്നാണ് പറയാറ്. അപ്പൊ നമ്മൾ ഇസ്കോൺ ടെമ്പിളിലൊക്കെ നമ്മൾ സാധാരണ മറ്റ് കവികളോ അല്ലെങ്കിൽ ഭക്തന്മാരോ എഴുതിയ കീർത്തനങ്ങളൊന്നും പിന്നെ ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ ചൊല്ലാറില്ല. കാരണം പറയുന്നത് മറ്റുള്ളവർ ചിലപ്പോൾ ശരിയായിട്ടുള്ള ബോധത്തിൽ ഇരുന്നായിരിക്കത്തില്ല രചന നടത്തിയതെന്നാണ്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ രചന നടത്തിയ നേരത്തെ പറഞ്ഞ പ്രഭുപാദരും അതേപോലെ ഉന്നതരായിട്ടുള്ള ആചാര്യന്മാരും അംഗീകരിച്ചിട്ടുള്ള കീർത്തനങ്ങളാണ് നമ്മൾ ചൊല്ലേണ്ടത്. അപ്പൊ ലളിതമായിരിക്കണം. ഇതിനെല്ലാം പ്രത്യേകിച്ച് ട്യൂണുണ്ട്, ഈണമുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ ചൊല്ലേണ്ടത്. എളുപ്പത്തിൽ ആവർത്തിക്കാനും കഴിയുന്ന വിധത്തിൽ നയിക്കപ്പെടണം. അപ്പൊ നയിക്കുന്നത് വ്യക്തത ഉണ്ടായിരിക്കണം, അല്ലെ, ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, ആവശ്യത്തിന് ശബ്ദം ഉണ്ടായിരിക്കണം. എന്നാലേ മറ്റുള്ളവർക്ക് അത് കേട്ട് പിന്തുടരാനായിട്ട് പറ്റും, അത് കേട്ട് ചൊല്ലാനായിട്ട് പറ്റും. അപ്പൊ ആ തരത്തിൽ വേണം നേതൃത്വം കൊടുക്കുന്നയാള് ചൊല്ലാനെന്നാണ്. വ്യക്തത ഉണ്ടാകണം. പിന്നെ നമ്മൾ അത് ഉറക്കെ കേൾക്കുകയും വേണം. നമ്മൾ ഓഡിബിൾ എന്ന് പറയത്തില്ല, അപ്പൊ കേൾക്കണം, ആവശ്യത്തിന് ശബ്ദം ഉണ്ടാകണം. എല്ലാ ഭക്തരും ആവേശത്തോടെ ഒരു പ്രധാന ഗായകന് ശേഷം കോറസിൽ പാടുക. അപ്പൊ കോറസ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂട്ടമായിട്ട് ഒരു അതേ ഈണത്തിൽ ഏറ്റു ചൊല്ലുന്നതാണ് കോറസ് എന്ന് പറയുന്നത്, അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാ ഭക്തരും ആവേശത്തോടെ, വെറുതെ അല്ല, നല്ല ഉന്മേഷത്തോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ ഗുരുവിനെ പ്രകീർത്തിക്കുന്നതാണ്. അപ്പൊ ആ തരത്തില് മനസ്സിൽ ഭഗവാന്റെയും ഗുരുവിന്റെയും ചിന്ത വേണം. അപ്പൊ ആ ഉത്സാഹത്തിൽ വേണം പാടാനായിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പ്രധാന ഗായകൻ പാടുന്ന അതേ രാഗം എല്ലാ ഭക്തരും പിന്തുടരണം. അതിനാൽ ഭക്തർ ജാഗ്രത പാലിക്കണം. പാടുന്നയാളും കേൾക്കുന്നയാളും വളരെ ശ്രദ്ധയോടെ ഇരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പാടുന്നയാളും തെറ്റുപറ്റാതെ പാടണം. കേൾക്കുന്നയാളും എന്ത് വേണം, കേൾക്കുന്ന ഭക്തരും വളരെ ശ്രദ്ധിച്ചിരുന്നാലേ ആ ഈണത്തിൽ തെറ്റുകൂടാതെ ചൊല്ലാൻ പറ്റും, ഏറ്റു ചൊല്ലാൻ പറ്റും. എല്ലാ സമയത്തും അവർ ശ്രദ്ധാപൂർവരായിരിക്കണം. പിന്നെ ഈ കീർത്തനത്തിനോടൊപ്പം ഉപയോഗിക്കുന്ന സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള വാദ്യ ഉപകരണങ്ങളാണ് ഉപയോഗിക്കുക. മൃദംഗം, അതൊക്കെ എല്ലാവർക്കും അത് സാധാരണതാണ്. കരതാൾ, പിന്നെ ഇവ ഉപയോഗിക്കുന്ന കളിക്കാർ പ്രധാന ഗായകനുമായി അടുത്തിടപഴകുകയും അവരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയും അവരുടെ ഈണത്തിനനുസരിച്ച് വാദ്യ വേഗത ക്രമീകരിക്കുകയും വേണം. അപ്പൊ ഓരോന്നിനും ചിലതിനൊക്കെ നമ്മൾ നരസിംഹ ആരതിയില് അവസാനം വരുമ്പോ ഒരു രാഗവ്യത്യാസം വരും. തുളസി ആരതിയിലും അവസാനത്തെ 2 സ്റ്റാൻസ രാഗവ്യത്യാസം വരും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ നമ്മളെ ഗുരുവിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതുണ്ട്. അപ്പൊ അവിടെയും വ്യത്യാസം വരും അവസാനത്തതില്. അപ്പൊ അതൊക്കെ അനുസരിച്ച് വേണം, ആ വ്യത്യാസം അനുസരിച്ച് താളത്തിനും വ്യത്യാസം വരണം. അപ്പൊ ഏത് ചൊല്ലുന്നു എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം വാദ്യഘോഷങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഉപയോഗിക്കാൻ. അപ്പൊ ഇത് ഉപയോഗിക്കുന്നവർ, കളിക്കാരെന്ന് വെച്ചാൽ മൃദംഗം വായിക്കുന്നവർ, മീട്ടുന്നവർ, അത് ഉപയോഗിക്കുന്നവർ, കരതാളം ഉപയോഗിക്കുന്നവരെല്ലാം വളരെ ശ്രദ്ധാലുവായിരിക്കണം. എന്ന് വെച്ചാൽ പാട്ടും താളവും ഒരുമിച്ച് പോണം എന്നുള്ളതാണ്. എങ്കിലേ കേൾക്കാൻ ഇമ്പം ഉണ്ടായിരിക്കുള്ളൂ. പലരും പറയും ഇസ്കോണിന്റെ കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ വളരെ രസമാണെന്ന് പറയും. ഇപ്പൊ ഓസ്ട്രേലിയയിൽ നിന്ന് ഈ ഇടയ്ക്ക് എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഫാമിലി വന്നു. അപ്പൊ അവര് പറയും നമ്മുടെ സിറ്റിയിൽ കൂടെ ഇസ്കോണില് ഭക്തര് കീർത്തനം ചൊല്ലി നടക്കും. എല്ലാ യൂറോപ്യൻസ് ആണ് അതിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും സിറ്റിയിൽ കൂടെ പോയി എല്ലാവരും അത് കണ്ട് നിന്ന് ആനന്ദിക്കും എന്നാണ് പറയുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ചെറിയ ഉപകരണങ്ങളെ ഉള്ളൂ എങ്കിലും അത് ഉപയോഗിക്കുന്ന രീതിയും ആ കീർത്തനം ചൊല്ലുന്ന രീതിയും ഈണവും
ഏറ്റു ചൊല്ലുന്ന ആ രീതിയുമൊക്കെയാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ശ്രീല പ്രഭുപാദം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് എന്നാണ്. രണ്ടോ അതിലധികമോ കരതാളം ഉപയോഗിക്കുന്ന കളിക്കാർ ഉള്ളിടത്ത് അവർ യോജിച്ച് കളിക്കണം. തട്ടുന്നത് അല്ലെ, കരതാളം തട്ടുമ്പോ എന്താണ്, ഒരേ ഇതില് നമ്മള് ഏതാണ് ഗുരുവായൂർ ക്ഷേത്രത്തില് ഇത് കണ്ടിട്ടില്ലേ? അപ്പൊ എന്താ ഇലത്താളം, എന്താണ് അതിന് പേര് പറയുന്നത്? പഞ്ചവാദ്യമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത് നമുക്ക് കാണാം അല്ലെ, അവര് ഏതാണ് ഈ കരതാളം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് കരതാളം. ഇങ്ങനെ ഉപയോഗിക്കത്തില്ലേ? അപ്പൊ അതാണ് കരതാളം, ബ്രാസിലുണ്ടാക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ അതിന്റെ ചെറിയ രൂപമുണ്ട്. അപ്പൊ അവരെന്ത് ശ്രദ്ധയോടെ ആസ്വദിച്ചാണ് ചെയ്യുന്നതെന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഓരോ യൂട്യൂബിൽ ഓരോന്നിടുമ്പോൾ കാണുന്നുണ്ട്. അപ്പൊ അത്ര ആസ്വദിച്ചാണ് ഈ വാദ്യം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവർ അത് മീട്ടുന്നതും ഒക്കെ. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം എന്നാണ്, എന്നാലേ കേൾക്കുന്നവർക്ക് ഇമ്പം വരുള്ളൂ. അവർ ഈ കളിക്കാര് കീർത്തനത്തിലെ വാക്കുകൾ വ്യക്തമായി കേൾക്കാൻ കഴിയുന്ന തരത്തിൽ ഉപകരണങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. അപ്പൊ ഈ ഇൻസ്ട്രുമെന്റ്സ് കൂടുതൽ ഉപയോഗിച്ച് വാക്കുകൾ കേൾക്കാൻ ഇടയാക്കാതിരിക്കരുത്. അപ്പോ വാക്കുകൾ കേൾക്കുന്ന തരത്തിൽ വേണം എന്ത് ചെയ്യാനായിട്ട്, ഉപയോഗിക്കാനായിട്ട് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങളുടെ ക്ലാസ് 8 മണിക്കുണ്ട്. അയ്യോ സോറി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ ഹോസ്റ്റ് ആക്കിക്കോളൂ. ഞാൻ ഇതൊന്ന് നിർത്തിക്കോട്ടെ മാതാജി. മാതാജി നേരത്തെ പറയത്തുള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.